Hi everyone, welcome to Candlelight's Basic English Grammar. We have already seen six types of verbs in detail. Action verbs, stative verbs, regular verbs, irregular verbs, transitive verbs and intransitive verbs. We are going to discuss finite and non-finite verbs next. But before discussing these verbs, we must have a clear idea about subject-verb agreement. So today, we are going to see what is meant by subject verb agreement. Without any delay, let's get started. What is subject verb agreement? Subjects and verbs must agree with one another in number. Means whether the subject is singular or plural. There is a basic rule for subject verb agreement. If a subject is singular, its verb must also be singular. If a subject is plural, its verb must also be plural. But there are some exceptions to this basic rule. Like in simple present tense, this rule is not going to work. Let's discuss this matter later as I don't want to confuse you right now. There are certain rules regarding this subject-verb agreement. If we discuss these rules in one go, needless to say, it will definitely confuse you. So we are going to discuss these rules part by part. Today's discussion is part 1, in which we are going to discuss only two rules. Rule number 1 of subject-verb agreement. A subject comes before a phrase beginning with of. For example, a bunch of keys was found in my box. ഇവിടെ വെർബിന് തൊട്ട് മുമ്പുള്ള keys എന്ന വേർഡ് കണ്ടതുകൊണ്ട് മാത്രം ഇതൊരു പ്ലൂരൽ സബ്ജക്റ്റ് ആണെന്ന് തെറ്റിദ്ധരിക്കാനും was foundന് പകരം were found എന്ന് എഴുതാനുള്ള ചാൻസസ് ഉണ്ട്. ബട്ട് ദ വേർഡ് ബഞ്ച് ഈസ് എ സിംഗുലർ കൗണ്ടബിൾ നൗൺ. അത് മാത്രമല്ല, അവിടെ ക്ലിയറായിട്ട് എഴുതിയിട്ടുണ്ട് എ ബഞ്ച് ഓഫ് കീസ്. ദഫോർ ഇറ്റ് ഈസ് എ സിംഗുലർ സബ്ജക്റ്റ്. ഇൻ കേസ് എ ബഞ്ച് ഓഫ് കീസിന് പകരം ടു ബഞ്ചസ് ഓഫ് കീസ് എന്നായിരുന്നെങ്കിൽ അതൊരു പ്ലൂരൽ സബ്ജക്റ്റും ആണ്. വി ക്യാൻ റൈറ്റ് ആസ് ടു ബഞ്ചസ് ഓഫ് കീസ് വേർ found in my box. Hope it is clear now. Let's see some more examples. A pack of cards is scattered over the table. Cards ennulla aa word kaanumbo adoru plural subject aanu kadadhiyam is scattered nu param aa scattered irudanulla chance undu. Avade clear aayittu parnittundu a pack of cards. Pack ennulladu again it is a singular countable noun. So a pack of cards ennulladu singular subject aanu. So, a pack of cards is scattered over the table. Second one, two pairs of birds are sitting on a wall. Two pairs of birds. Obviously, it is a plural subject. Third one, father of these kids is a military officer. Father of these kids. Kids ennu kandathukondu adoru plural subject aayittu thettidirikkam. But father of these kids എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളുടെ അച്ഛൻ. ഒബ്വിയസ്ലി ഇറ്റ് ഈസ് എ സിംഗുലർ സബ്ജക്റ്റ്. ഫോർത്ത് വൺ, ദ ഓണർ ഓഫ് ദീസ് ബിൽഡിങ്സ് ഈസ് വെരി ക്ലവർ. ദീസ് ബിൽഡിങ്സ് എന്നുള്ളതാണ് അവിടുത്തെ ട്രിക്കി ആയിട്ടുള്ള വേർഡ്. ബട്ട് ദ ഓണർ ഓഫ് ദീസ് ബിൽഡിങ്സ്, ഈ ബിൽഡിങ്സിൻ്റെ ഓണർ, ഒബ്വിയസ്ലി അഗെയിൻ ഇറ്റ് ഈസ് എ സിംഗുലർ സബ്ജക്റ്റ്. ഫിഫ്ത്ത് വൺ, എ ട്രൂപ്പ് ഓഫ് ഡാൻസേഴ്സ് ഈസ് അറൈവ്ഡ് ഫോർ ദ പെർഫോമൻസ്. അഗെയിൻ ട്രൂപ്പ് എന്നുള്ളത് എ സിംഗുലർ കൗണ്ടബിൾ നൗൺ. അതുമാത്രമല്ല, എ ട്രൂപ്പ് ഓഫ് ഡാൻസേഴ്സ് എന്ന് പ്രത്യേകം അവിടെ കാണാം. ദഫോർ ഇറ്റ് ഈസ് എ സിംഗുലർ സബ്ജക്റ്റ്. എ ട്രൂപ്പ് ഓഫ് ഡാൻസേഴ്സ് ഈസ് അറൈവ്ഡ് ഫോർ ദ പെർഫോമൻസ്. റൂൾ നമ്പർ 2, എ ക്ലോസ് ബിറ്റ്വീൻ സബ്ജക്റ്റ് ആൻഡ് വർബ്. എ ക്ലോസ് ബിറ്റ്വീൻ സബ്ജക്റ്റ് ആൻഡ് വർബ് ഡസൻ്റ് ചേഞ്ച് ദ നമ്പർ ഓഫ് ദ സബ്ജക്റ്റ്. ഫോർ എക്സാമ്പിൾ, ദ ഡോഗ് ഹു സേവ് ദ ട്രാവലേഴ്സ് ഈസ് ദ റിയൽ ഹീറോ. ദ ഡോഗ് എന്നുള്ളതാണ് ഇവിടുത്തെ സബ്ജക്റ്റ്. ഹൂ സേവ് ദ ട്രാവലേഴ്സ് എന്നുള്ളത് ഈ ഒരു സബ്ജക്റ്റിൻ്റെ, അതായത് റിലേറ്റീവ് ക്ലോസ് ആണ്. ഹൂ എന്നുള്ളത് റിലേറ്റീവ് പ്രോനൗൺ ആണ്. ഈ ഒരു ദ ഡോഗ് എന്നുള്ള സബ്ജക്റ്റിന് ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കുകയാണ്. ആ ഡോഗിൻ്റെ പ്രത്യേകത എന്താണെന്നാണ് ആ ക്ലോസിൽ ഡീറ്റെയിൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സിംഗുലർ സബ്ജക്റ്റാണ്, ഈസ് ദ റിയൽ ഹീറോ. ഇവിടുത്തെ പ്രോബ്ലം എന്താണ്? ഈ വെർബിന് മുമ്പ് ട്രാവലേഴ്സ് എന്നുള്ള ആ ഒരു വേർഡ് കാണുന്നത് കൊണ്ട്
അത് പ്ലൂറൽ സബ്ജക്റ്റായി തെറ്റിദ്ധരിക്കാം. അവിടെയാണ് മിസ്റ്റേക്ക് സംഭവിക്കുക. വി ഹാവ് ഓൾറെഡി ഡിസ്കസ്ഡ് അബൌട്ട് റിലേറ്റീവ് പ്രൊനൗൺസ് ഇൻ എ പ്രീവിയസ് വീഡിയോ. ഇഫ് യു വാണ്ട് ടു റിവൈസ് ദിസ് ടോപ്പിക് പ്ലീസ് ചെക്ക് ദ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ബിലോ. സെക്കൻഡ് വൺ, ദ വിമൻ ഹു വോർ യൂണിഫോം ആർ മൈ സ്റ്റാഫ്. ഇവിടുത്തെ സബ്ജക്റ്റ് ദ വിമൻ. ഹു വോർ യൂണിഫോം എന്നുള്ളത് റിലേറ്റീവ് ക്ലോസ് ആണ്. അതായത് ഈ ഒരു സബ്ജക്റ്റിന് ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കുകയാണ്, ഇവരുടെ ഒരു പ്രത്യേകത. ഇവിടെ വിമൺ എന്നുള്ളത് പ്ലൂരൽ സബ്ജക്റ്റാണ്, അതുകൊണ്ട് തന്നെ ആർ മൈ സ്റ്റാഫ്. തേർഡ് വൺ, ദ ബോയ് ഹു വൺ മെനി അവാർഡ്സ് ഈസ് മൈ ഫ്രണ്ട്. ഇവിടുത്തെ സബ്ജക്റ്റ് ദ ബോയ്. ഒബ്വിയസ്ലി ഇറ്റ് ഈസ് എ സിംഗുലർ സബ്ജക്റ്റ്. ബട്ട് ഹു വൺ മെനി അവാർഡ്സ് എന്ന് കാണുമ്പോൾ, അവാർഡ്സ് എന്നുള്ള ആ ഒരു വേർഡ് പ്ലൂരലാണ്, അത് കാണുമ്പോൾ അത് പ്ലൂരൽ സബ്ജക്റ്റായിട്ട് തെറ്റിദ്ധരിക്കാനും മിസ്റ്റേക്ക് വരുത്താനും ചാൻസ് ഉണ്ട്. ബട്ട് ഹു വൺ മെനി അവാർഡ്സ് എന്നുള്ളത് അവിടുത്തെ ക്ലോസ് ആണ്, അത് ഒരിക്കലും സബ്ജക്റ്റായിട്ട്. അതുകൊണ്ട് അതിൻ്റെ ആ ക്ലോസിൻ്റെ നമ്പർ ഒരിക്കലും സബ്ജക്റ്റിൻ്റെ നമ്പറിനെ ബാധിക്കുന്നില്ല. സോ ഇറ്റ് ഈസ് എ സിംഗുലർ സബ്ജക്റ്റ്. ദ ബോയ് ഹു വൺ മെനി അവാർഡ്സ് ഈസ് മൈ ഫ്രണ്ട്. ഫോർത്ത് വൺ, ദ മാൻ ഹു ഓൺ ദീസ് ഹൗസസ് ഈസ് ദ റിയൽ കൾപ്രിറ്റ്. ദ മാൻ, അത് സിംഗുലർ സബ്ജക്റ്റാണ്. ഹു ഓൺ ദീസ് ഹൗസസ്, ഹു എന്നുള്ളത് റിലേറ്റീവ് പ്രോനൗണാണ്, അതൊരു റിലേറ്റീവ് ക്ലോസ് ആണ്. ഈ വീടുകൾ ആരാണോ ഓൺ ചെയ്തിരിക്കുന്നത്, ഹു ഓൺസ് ദീസ് ഹൗസസ്, ആ മാനുള്ള ഡിസ്ക്രിപ്ഷനാണ് ആ ക്ലോസ്, ഈസ് ദ റിയൽ കൾപ്രിറ്റ്. ഫിഫ്ത്ത് വൺ, ദ വാച്ച് വിച്ച് ഈസ് ഗിഫ്റ്റഡ് ബൈ മൈ ഫ്രണ്ട്സ് ഈസ് മൈ ഫേവറേറ്റ് വൺ. അഗെയിൻ ദ വാച്ച് എന്നുള്ളത് സിംഗുലർ സബ്ജക്റ്റാണ്. വിച്ച് ഈസ് ഗിഫ്റ്റഡ് ബൈ മൈ ഫ്രണ്ട്സ്, ആ ഫ്രണ്ട്സ് എന്നുള്ള വേർഡാണ് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുക. ബട്ട് അതൊരു ക്ലോസിൻ്റെ ഭാഗമാണ്, റിലേറ്റീവ് ക്ലോസ് ആണത്. വിച്ച് എന്നുള്ളത് അഗെയിൻ റിലേറ്റീവ് പ്രോനൗണാണ്. ബാക്കിയുള്ളത് ആ ഒരു വാച്ചിനുള്ള ഡിസ്ക്രിപ്ഷനാണ് ആ ഒരു ക്ലോസിൽ കൊടുക്കുന്നത്. സോ സിംഗുലർ സബ്ജക്റ്റ്, ദ വാച്ച് വിച്ച് ഈസ് ഗിഫ്റ്റഡ് ബൈ മൈ ഫ്രണ്ട്സ് ഈസ് മൈ ഫേവറേറ്റ് വൺ. സോ ദാറ്റ്സ് ദ റാപ്പ്. ഐ ഹോപ്പ് ഇറ്റ്സ് ഓൾ ക്ലിയർ നൗ. We are going to discuss the remaining rules in the coming days. If you think this video is interesting, please share it with your friends. Thanks for watching. Stay tuned. Bye.